ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുങ്ങളുണ്ടാകുന്ന കഫക്കെട്ട്, ചുമ ഇതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും അതുപോലെ വരാതിരിക്കാനും ഉള്ളൊരു ടിപ്പാണ് ഞാനിന്ന് പറയുന്നത്. മിക്ക കുട്ടികൾക്കും അവർ കുളിക്കുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു ജലദോഷം കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ആ ഒരു കുളിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഇലയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് മുഞ്ഞയില. ഒരു മുഞ്ഞയിലിനെ കുറിച്ചിട്ട് പഴയ ആളുകൾക്കൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അവരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് അറിയാണ്ടാകും. എന്നാൽ ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് വലിയൊരു അറിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലൊക്കെ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒന്നും ആരും ചെയ്തതായിട്ട് കണ്ടില്ല. കാരണം നമ്മളെ നാട്ടിൽ ഇതിന് മുഞ്ഞ എന്നാണ് കേട്ടോ പറയുന്നത്, മുഞ്ഞയില എന്നാണ് പറയുന്നത്. പല നാട്ടിലും വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനെക്കുറിച്ചിട്ട് കൂടുതലൊരു വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു മുഞ്ഞയില വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് കുഞ്ഞുങ്ങളിലെ കഫക്കെട്ട് മാറ്റിയെടുക്കുക, അതുപോലെ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. ഈ ഒരു മുഞ്ഞയിലേക്ക് കഫക്കെട്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പനിക്ക്, അതുപോലെ വയറിളക്കത്തിന്, അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് വേറൊരു ദിവസം ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിത് അവർ കുളിക്കുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളം കൊണ്ടാണല്ലോ കുഞ്ഞുങ്ങളെ, ചെറിയ കുട്ടികളൊക്കെ നമ്മൾ കുളിപ്പിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഈ ഒരു മുഞ്ഞയിലയുടെ ഒരു 5-8 ഇലകൾ മുറിച്ചിട്ട് നമുക്ക് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്ക് ആ ഒരു വെള്ളം കൊണ്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ പതിവായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടും ജലദോഷം അടുത്ത് കൂടെ പോലും വരില്ല കേട്ടോ. അവർക്ക് എന്തായാലും കഫക്കെട്ടൊന്നും ഉണ്ടാവില്ല. ഇനിയുള്ളവരാണെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടാനും വളരെയധികം ഗുണം ചെയ്യും. ഇനി വേണമെങ്കിൽ നമുക്ക് തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് വെക്കാം കേട്ടോ. ഈ ഒരു ഇലയിട്ടിട്ട് തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പണ്ടുള്ളവരൊക്കെ വേറൊരു കാര്യം കൂടെ ചെയ്യാറുണ്ടായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ, ഈ ഒരു വെള്ളത്തിൽ ഈ ഒരു ഇലയിട്ടിട്ട് വെയിലത്ത് വെക്കും. എന്നിട്ട് വെയിലിട്ടിട്ട് വെള്ളം ചൂടാവും. അപ്പോൾ ആ ഒരു വെള്ളം കൊണ്ട് കുഞ്ഞിനെ കുളിപ്പിക്കാറുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാറുണ്ടായിരുന്നു. പണ്ടുള്ളവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊന്നും അങ്ങനെ ആരും ചെയ്യുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ ഒരു മുഞ്ഞയിലേക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് വേറൊരു ദിവസം ചെയ്യാം. എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന കഫക്കെട്ടും ചുമയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു മരുന്നാണ് മുഞ്ഞയില. പണ്ട് കാലത്തൊക്കെ ഈ ഒരു മുഞ്ഞയില നമ്മുടെ വെയിലിലും വീട്ടുമുറ്റത്തും ഒക്കെ ഇട്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും അങ്ങനെ എവിടെയും കാണാറില്ല. എന്തായാലും എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അടുത്ത പരിസരത്തൊക്കെ ഈ ഒരു ഇല ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഇല ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു മരുന്നാണ്. അതുപോലെ ഈ മുഞ്ഞയില വെച്ചിട്ട് വേറൊരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് ജലദോഷത്തിന് മാത്രമല്ല, അവരിലുണ്ടാകുന്ന പനിക്ക് നല്ലതാണ്. പനിക്ക് ഈ ഒരു മുഞ്ഞയില അരച്ച് അത് പേസ്റ്റ് ആക്കിയിട്ട് ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മുഞ്ഞയില പേസ്റ്റ് പൊത്തി കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്താലും അവരുടെ പനി പെട്ടെന്ന് കുറയും. അവർക്ക് നല്ല തണുപ്പ്, ചൂടാവുന്ന സമയത്ത് തല നന്നായിട്ട് ചൂടാവുമല്ലോ, ഹീറ്റാവും. അപ്പോൾ ആ ഒരു സമയത്ത് തല തണുക്കാനും അതുപോലെ പനി പെട്ടെന്ന് മാറാനും നല്ലൊരു മരുന്നാണ് കേട്ടോ മുഞ്ഞയില. വയറിളക്കം, ശ്വാസമുട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മുഞ്ഞയില നല്ലതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ എന്തായാലും വേറൊരു ദിവസം ചെയ്യാം, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല മരുന്നാണ് കേട്ടോ. എന്തായാലും പണ്ട് കാലത്തുള്ളവരൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് മരുന്ന് കുടിക്കുന്നതിലൊക്കെ നല്ലത് ഇങ്ങനെ തന്നെ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. സൈഡ് എഫക്റ്റ് ഒന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.